പടച്ചോനെ കുട്ടികളെ ബാഗ് അല്ലാ നീ ആദ്യം മുതൽ തുടങ്ങേണ്ടി വരും. എന്താണ് അവസ്ഥ? ഇത് നാളെ മറ്റന്നാളൊന്നും കഴിയൂല. ഒരു കൊല്ലെടുത്ത കഴിയോ? ഒരു കൊല്ലം പിന്നെ ഇതൊക്കെ കണ്ടോ? ഇതാണ് നിലമ്പൂരത്തെ അവസ്ഥ. പോത്തുകല്ല് ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിലൊക്കെ നമ്മൾ പഞ്ചായത്തിലെ ആൾക്കാർ മുഴുവൻ വന്ന് പണിയെടുത്താലും ഓരെല്ലാം കൊണ്ട് തീരൂല. ആ കോലത്തിലാണ് മണ്ണ് കയറിയത്. ഒരു മല മേപ്പാടിയിൽ നിന്ന് പൊട്ടി വന്നിട്ട് ഇങ്ങോട്ട് അടിഞ്ഞിക്കുക. പറഞ്ഞു ശരി തന്നെയാണ്. ഒരു വർഷം എടുത്താലും തീരൂല. ഇത്രത്തോളം മണ്ണ് ഉള്ളിലുണ്ട്. 1-2 പേരാണ് തിരക്കടില്ല. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട്.